ഹലോ ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. അപ്പം ഇന്ന് സൺഡേ ഒക്കെ ആണല്ലോ. സൺഡേ ആയതുകൊണ്ട് എല്ലാവരും ഇന്ന് വീട്ടിൽ ഫ്രീ ആയിട്ടുണ്ട്. അപ്പം ഇന്ന് നൈറ്റ് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ഗ്രില്ല് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഗ്രില്ലിംഗ് വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നേക്കുന്നത്. ഈ വീഡിയോ ആരും പകുതി വെച്ച് കട്ടാക്കി പോകരുത്. നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പം ബാക്കി വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ വെച്ച് കാണാം. ചിക്കൻ എല്ലാം റെഡിയായി സെറ്റായി നിൽക്കുന്നുണ്ട്. 8 മണിക്കൂറോളമായി ചിക്കന് വെയിറ്റ് ചെയ്യുന്നു, എന്നെ ഒന്ന് ഗ്രില്ല് ചെയ്യൂ പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ ഗ്രില്ലിലേക്ക് ചിക്കൻ എല്ലാം സെറ്റാക്കി വെച്ചു. അപ്പോൾ ഇനി ഒരുപാട് നേരം വെയിറ്റ് ചെയ്യിപ്പിച്ച് ചിക്കനെ ബോറടിപ്പിക്കുന്നില്ല. ഇനി നമുക്ക് ഗ്രില്ലിംഗ് പ്രോസസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഇതാ ഞങ്ങളുടെ ഗ്രിൽ ചിക്കനെല്ലാം റെഡി ആയിട്ടുണ്ട്. അത് കണ്ടിട്ട് ഞങ്ങളെ മീൻ കുഞ്ഞുങ്ങൾക്ക് പോലും വെറുതെ നിൽക്കാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങൾക്കറിയാലോ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത്. അപ്പം ഞങ്ങളിതാ കഴിക്കാൻ പോവുകയാണ്. കുബൂസും മയണൈസും സോസും എല്ലാം ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ദേ ഉപ്പ കഴിക്കാൻ തുടങ്ങി വരെ ചെയ്തു, ബിക്കോസ് അതിൻ്റെ സ്മെല്ലടിച്ചിട്ട്. അപ്പം നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.